അരിക്കൊമ്പിനെ പൂട്ടാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായി കുങ്കിയാനകൾ എത്തുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷയിലാണ്. ഒരു വട്ടം പാളിയ ദൗത്യം ഇത്തവണ വിജയിക്കണമെന്ന് അവർ പറയുന്നു. അരിക്കൊമ്പന്റെ ശല്യം രൂക്ഷമായ തിടീർ നഗറിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാം. 2017 പാളിപ്പോയ ദൗത്യമാണ് പ്രശ്നം സങ്കീർണമായതോടെ വനം വകുപ്പ് വീണ്ടും സർവ്വസന്നാഹങ്ങളുമായി അരിക്കൊമ്പനെ പൂട്ടാൻ വീണ്ടും എത്തുകയാണ്. അതോടൊപ്പം തന്നെ കുങ്കിയാനകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ദൗത്യം ഉണ്ടാകും. നാട്ടുകാർക്ക് പ്രത്യേകിച്ചും തിടീർ നഗർ, അതോടൊപ്പം തന്നെ ബി എൽ റാം, സിംഗുകണ്ഠം തുടങ്ങിയ മേഖലകളിലാണ് ഈ അരിക്കൊമ്പന്റെ ആക്രമണം കൂടുതൽ രൂക്ഷമായിട്ടുള്ള പ്രദേശങ്ങൾ. അരിക്കൊമ്പനെ പിടിക്കാനായിട്ട് പോവാണ് ഇപ്പോൾ. എങ്ങനെയാണ് പിടിക്കുന്നോ? എല്ലാ നാട്ടുകാരെ എല്ലാം ഒത്തേ നശിപ്പിക്കും. എല്ലാം കുമിക്കാണ് ആന വന്നിട്ട് ഇവിടെ ഇരിക്ക ആറും താമസിക്കുന്നത് ഇരിക്കുന്ന വീടെല്ലാം കാടി കുഞ്ഞുണ്ട്. അതുകൊണ്ട് കുമിയാന കൊണ്ടുവന്നിട്ട് ആനയെ പിടിക്കണം. കുങ്കിയാനകൾ ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ, കുങ്കിയാന ഒരെണ്ണം വന്നിട്ടുണ്ട്, മേലുണ്ടായിരുന്നു. അല്ല, കുങ്കിയാന അരിക്കൊമ്പനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ തിളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുങ്കിയാന വന്നിട്ടുണ്ട്. എവിടെയാ? ഇവിടെ വന്നിട്ടുണ്ട്. ആണേ പിടിക്കണം. ഭയങ്കര നാശനഷ്ടമാണ് ഇവിടെ. ഇന്ന് രാത്രി കൂടെ ഇവിടെ വന്ന് ഭയങ്കര ശല്യമാ. ആണേ പിടിക്കണം, ആനയെ പിടിക്കണം എന്നാണ് ഈ മേഖലയിലുള്ളവരൊക്കെ തന്നെ പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഇവിടെ ആനയുടെ ശല്യം ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ അരിക്കൊമ്പനെ പിടിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്? 2017 നടക്കാതെ പോയൊരു ദൗത്യമാണ്. അല്ല, അത് നേരത്തെ നടന്നു നമുക്ക് അറിയത്തില്ല. ഇപ്പോൾ ഞാൻ ആനയെ പിടിക്കാൻ ആർക്കും ഇവിടെ കുമുക്കി വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് 144 തടവ് ഉത്തരവ് പോട്ട്, നമുക്ക് അവിടെ പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് എന്തിനാണ് ചെയ്യുന്നത്? സർക്കാരല്ലേ ചെയ്യേണ്ടത്, അത് നിങ്ങൾ ചെയ്യട്ടെ. എന്താണ് നിങ്ങളെ അരിക്കൊമ്പനെ പിടിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ഇവിടെ ഉള്ള നാട്ടുകാർക്കും എല്ലാവർക്കും പറയാനുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ വീടുകളൊക്കെ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഓടിക്കണേയും എല്ലാം തന്നെ ആനകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിടിച്ചുകൊണ്ട് പോകണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. 25 ഈ ദൗത്യം നിശ്ചയിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് അരിക്കൊമ്പനെ പിടിക്കാനായിട്ട്? ഇപ്പോൾ കുങ്കിയാന വന്നിട്ടുണ്ട്, അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ദൗത്യം ഉണ്ടാകും. ഓ, അത് പിടിച്ചാൽ നന്നതാണ്. അല്ലെങ്കിൽ പറ്റില്ല. ഇവിടെ വണ്ടി ഓടിച്ച് പോയാൽ വണ്ടി വന്ന് ഭയങ്കര പാടാ. രാവിലെ 8:30 9 മണിക്ക് ശേഷം പോകുന്ന വഴിക്ക് വണ്ടി അടിച്ചു പിടിച്ച് ചാടിപ്പോയി. അന്ന് ഒരു പ്രാവശ്യം ഒരു ചേട്ടൻ കൂടി ഈ വെള്ളത്തിലെ കുതിച്ച് നീച്ചിലടിച്ച് പോയായിരുന്നു. അങ്ങനെ ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പിടിച്ചാൽ നന്നതാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്നു ആന? അതെ, ഇന്നലെ 9:30 വന്നതാണ്. അരിക്കൊമ്പനായിരുന്നു? അരിക്കൊമ്പൻ. അതെ, സൂചിപ്പിച്ചതുപോലെ അരിക്കൊമ്പൻ ഈ മേഖലയിലെ സ്ഥിരം ഒരു സാന്നിധ്യമാണ്. ഇവിടെയാണ് അവൻ്റെ വിഹാര കേന്ദ്രം ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം ആനയെ പിടികൂടണമെന്ന അഭിപ്രായമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. കുങ്കിയാനകൾ വന്നിട്ടുണ്ട്, മറ്റ് നടപടികൾ വനംവകുപ്പ് എടുക്കുകയാണ്. എന്തായാലും നാട്ടുകാർ എത്രയും വേഗം ആനയെ പിടികൂടണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ക്യാമറമാൻ നിഖിലിനൊപ്പം എസ് രാഗിൻ, മാതൃഭൂമി ന്യൂസ്.